ഒരു മാസത്തിൽ കുറഞ്ഞത് ഒരു രണ്ട് ഫോണെങ്കിലും പുറത്തിറക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു റിയൽമി. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് മറ്റ് ബ്രാൻഡുകളെ പോലെ തന്നെ റിയൽമിയുടെ ഭാഗത്തുനിന്നും അധികം ഫോണുകളൊന്നും തന്നെ പുറത്തേക്ക് വന്നില്ല. ഈ ഒരു പുതുവർഷത്തിൽ റിയൽമിയുടേതായിട്ട് ആദ്യ ഫോൺ ഇതാ പുറത്തു വന്നിരിക്കുന്നു, റിയൽമി 9i എന്ന പേരിൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് റിയൽമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള റിയൽമി 9i വിശേഷങ്ങളാണ്. റിയൽമി 9 സീരീസിലെ ആദ്യ സ്മാർട്ട് ഫോൺ ആവുകയാണ് റിയൽമി 9i. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി റിയൽമി 9ഉം റിയൽമി 9 പ്രോയും ഒരു റിയൽമി 9s ഒക്കെ ഭാവിയിൽ പ്രതീക്ഷിക്കാം. സാധാരണ റിയൽമി 9 പ്രോ ഒക്കെ കഴിഞ്ഞിട്ടാണ് റിയൽമിയുടെ 9i എന്ന ഒരു വേരിയന്റ് പോലെ, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വേരിയന്റ് പുറത്തിറക്കുക. പക്ഷേ ഇവിടെ ഇത്തവണ 9 സീരീസിൽ എനിക്ക് തോന്നുന്നു ആദ്യം റിയൽമി 9i തന്നെ പുറത്തിറക്കിയിരിക്കുകയാണ്. എനിവേ, നമുക്ക് ഈ ഒരു ഫോൺ ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്തുള്ളതെന്ന് പരിശോധിക്കാം. ബോക്സിന്റെ പുറത്ത് ഇതുപോലെ റിയൽമി 9i എന്ന് എഴുതിയിട്ടുണ്ട്. സാധാരണ റിയൽമി ബോക്സുകളിൽ നിന്നൊരു ചെറിയ വ്യത്യാസം തവണ റിയൽമി 9i യുടേതായിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് കളർ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഒപ്പോ ഫോണുകളുടെ ബോക്സിനെ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പോ ഫോണുകൾ നീലയും ബ്ലാക്കുമായിട്ടാണ് സാധാരണ വരാറുള്ളത്. ഇവിടെ യെല്ലോ വിത്ത് ബ്ലാക്ക് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രധാന സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഫോണൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഞാനിത് ആ ഫോൺ പുറത്തേക്ക് എടുക്കാൻ പോകുന്നു. യെസ്, ഇതേ ഒരു മഞ്ഞ പേപ്പർ ബോക്സ്. എ ഗ്രേറ്റ് സ്റ്റോറി സിൻസ് ദ ലീപ്പ് എന്ന് എഴുതി റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. സെമി ജെക്ടർ പിൻ, യൂസർ മാനുവൽ, വാറന്റി കാർഡ് ഇൻഫർമേഷൻ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാക്ക് കേസ്. അപ്പൊ ദേ ഇരിക്കുന്നു നമ്മുടെ സ്മാർട്ട് ഫോൺ. നമുക്ക് അതിലേക്ക് വരാം. വേറെ ഈ ഫോണിന്റെ ബോക്സിനകത്ത് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് കൂടെ നോക്കാം. ഒരു 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, ചാർജിങ്ങിന് ടൈപ്പ് സി കേബിൾ. അപ്പോൾ ഫോൺ ദേ ഇരിക്കുന്നു. ഞാൻ ഇതുവരെ ഇതിൻ്റെ ബാക്ക് കണ്ടിട്ടില്ല. 9i എങ്ങനെയാണെന്ന് ഇതുവരെ നിങ്ങളെപ്പോലെ എനിക്കും അറിയില്ല. നമുക്ക് ഒരുമിച്ച് തന്നെ നോക്കാം. ഫോണിൻ്റെ ആ പ്ലാസ്റ്റിക് കേസിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. അടിപൊളി, ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു സ്റ്റിക്കർ കൂടി നമുക്ക് ഒഴിവാക്കാം. ക്യാമറ മൊഡ്യൂൾ കണ്ടിട്ട് വേറൊരു ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ പോലെ തോന്നുന്നു. അതുപോലെ ബാക്ക് സൈഡ് കണ്ടിട്ട് മറ്റൊരു ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ എന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും മൊത്തത്തിൽ ഒരു അടിപൊളി ലുക്ക്. കണ്ടുകഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ബാക്ക് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പോളി കാർബണേറ്റ് മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. എങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് ബാക്കിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫോണിന് ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല, വെറും 190 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. കയ്യിലൊക്കെ പിടിക്കാൻ അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു തിക്നെസ്സിനെ കുറിച്ച് പറഞ്ഞാൽ വെറും 8.4 mm മാത്രമാണ്. നല്ല കയ്യിൽ ഒതുങ്ങുന്ന അടിപൊളി ഡിസൈൻ. ഫോണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മൊത്തത്തിൽ 3 ക്യാമറകളാണ്. ഇവിടെ ഒരു LED ഫ്ലാഷ് ലൈറ്റ് കാണാം. താഴെ നമുക്ക് റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ലൈൻസ് പോകുന്ന കണക്കുള്ള ഒരു ഗ്രേഡിയന്റ് കളർ നമുക്കിങ്ങനെ ലൈറ്റിൽ പിടിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഫോണിൻ്റെ ഇടത് സൈഡിലാണ് സിം ട്രെയും അതുപോലെ വോളിയൂം റോക്കേഴ്സും. താഴെ സ്പീക്കർ ഗ്രില്ല്, ചാർജിങ്ങിന് USB ടൈപ്പ് സി ചാർജിംഗ് പോർട്ട്, മൈക്രോഫോൺ, 3.5 mm ഓഡിയോ ജാക്ക്. വലത് സൈഡിൽ പവർ ബട്ടൺ. പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സംവിധാനവും നൽകിയിരിക്കുന്നത്. മുകളിൽ ഇതുപോലെ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്. ഫോണിന്റെ ഡിസ്പ്ലേ കുറിച്ച് പറഞ്ഞാൽ 6.6 ഇഞ്ചിന്റെ ഫുൾ HD+ LCD ഡിസ്പ്ലേ ആണ്. അതുപോലെ 90 Hz അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. കൂടാതെ 180 Hz ടച്ച് സാമ്പിളിംഗ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിം ഒക്കെ കളിക്കുമ്പോൾ ഒരു ക്വിക്ക് റെസ്പോൺസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്ന് അനുഭവിക്കാനാകും. റിയൽമിയുടെ സ്വന്തം യൂസർ ഇന്റർഫേസിലുള്ള റിയൽമി UI version 2 ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഇന്ന് വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളും ഔട്ട് ഓഫ് ദ ബോക്സ് തന്നെ Android 12 വന്ന് തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു ഫോണിനകത്ത് ഇപ്പോഴും Android 11 ആണ്. ഒരു 2 സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, അതായത് Android 12 ഉം 13 ഉം ആയിരിക്കാം നമുക്ക് ഈ ഒരു ഫോണിനകത്ത് പ്രതീക്ഷിക്കാവുന്നത്. പക്ഷേ ഇപ്പോൾ Android 12 ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് അത് ഒരു പക്ഷേ 13 ഉം 14 ഉം ഈ ഒരു ഫോണിൽ കിട്ടിയേനെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ Android 11 ആണ് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിനകത്ത് എന്തായാലും സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ സൗണ്ടിൻ്റെ ബാലൻസിങ് അത്ര പെർഫെക്റ്റ് ഒന്നും പറയാനില്ല. കാരണം ഇവിടെ താഴെ ബോട്ടം ഫയറിങ്ങിലാണ് കേൾക്കുന്ന സൗണ്ടിൻ്റെ ഭൂരിഭാഗവും നമ്മൾ അതുവഴിയാണ് കേൾക്കുന്നത്. എന്നാൽ മുകളിൽ ഇയർ പീസിലും ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്റ്റീരിയോ ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ സൗണ്ടിൻ്റെ ബാലൻസിങ് അത്ര പെർഫെക്റ്റ് അല്ല. പക്ഷേ ഞാൻ ഈ ഒരു ഫോണിന് പ്രതീക്ഷിക്കുന്ന ഒരു വിലയുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ച് ആണെങ്കിൽ ഇതിനകത്ത് സ്റ്റീരിയോ സ്പീക്കർ കൊടുത്തിരിക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണെന്ന് എടുത്ത് പറയട്ടെ. ക്വാൾകോം സ്നാപ്ഡ്രാഗൺ 680 എന്ന ഒക്ടാകോർ 4G പ്രോസസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. 680 എന്ന ഈ ഒരു പ്രോസസ്സർ 678 എന്ന പ്രോസസറിനേക്കാൾ ഹയറും, എന്നാൽ സ്നാപ്ഡ്രാഗന്റെ 720G എന്ന പ്രോസസറിനേക്കാൾ താഴെയുമാണ് അതിൻ്റെ ഒരു പൊസിഷൻ. അതുപോലെ 680 എന്ന ഈ ഒരു പ്രോസസ്സർ 6nm പ്രോസസ്സറാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പവർ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ് ഈ പറഞ്ഞ 680. അപ്പോൾ ഇതൊരു 4G ഫോണാണ്, 4G പ്രോസസ്സറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ്, ഒരു മീഡിയം പെർഫോമൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുക.
അതുപോലെ 6 MM പ്രോസസർ ആയതുകൊണ്ട് തന്നെ മികച്ചൊരു പവർ എഫിഷ്യൻസി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്നും പ്രതീക്ഷിക്കാം. 4GB 6GB എന്നീ രണ്ട് റാം വേരിയന്റുകളിലും അതുപോലെ 64 128 എന്നീ രണ്ട് റോം വേരിയന്റുകളിലുമാണ് ഈ ഒരു ഫോൺ ലഭ്യമാവുക. ഓർക്ക, നമ്മളിവിടെ പരിശോധിക്കുന്നത് 6GB 128 എന്ന ഹയർ വേരിയന്റ് ആണ്. അതുപോലെ ഫയൽ സ്റ്റോറേജ് ടൈപ്പ് UFS 2.2 ആണ്. ഇന്നിറങ്ങുന്ന മിക്ക സ്മാർട്ട് ഫോണുകളിലും UFS 3.1 ഒക്കെ ആയിട്ടുണ്ട്, പക്ഷെ ഇവിടെ 2.2 ആണ്. അപ്പോൾ പ്രൈസ് കട്ടിങ്ങിന്റെ ചില കുറച്ചിലുകൾ പല ഭാഗങ്ങളിലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ഫോണിന്റെ ബാക്ക് സൈഡിൽ മൊത്തത്തിൽ 3 ക്യാമറകളാണ്. പ്രൈമറി ക്യാമറ 50 MP സെക്കൻഡറി ക്യാമറയായിട്ട് 2 MP ഒരു ഡെപ്ത്, ടെർഷറി ക്യാമറയായിട്ട് 2 MP ഒരു മാക്രോ സെൻസർ എന്നിവയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ആ ഒരു 50 MP പ്രൈമറി സെൻസർ ഒരുവിധം ക്വാളിറ്റിയുള്ള ഒരു ആവറേജ് ഫോട്ടോ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകുന്നുണ്ട്. 2 MP ഡെപ്തും 2 MP മാക്രോയും അത് പേരിന് മാത്രം. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ 5 ഹോളായിട്ടാണ് 16 MP ഒരു സെൽഫി സെൻസർ ഫോണിൻ്റെ വലത് സൈഡിൽ മുകളിലായി നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് മാക്സിമം ഫുൾ HD FPS വരെയുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുക. 5000 mAh ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് പവർ നൽകുന്നത്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി 33 W ഫാസ്റ്റ് ചാർജറാണ് ഈ ഒരു ഫോണിന്റെ ബോക്സിനോടൊപ്പം തന്നെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ഒരു പക്ഷേ 33 W ഫാസ്റ്റ് ചാർജർ നൽകുന്നത് ഒരു വലിയ കാര്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ 2 വ്യത്യസ്ത നിറങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുക, പ്രിസം ബ്ലാക്കും പ്രിസം ബ്ലൂ. നമ്മളിവിടെ പരിശോധിച്ചത് പ്രിസം ബ്ലൂ എന്ന കളർ വേരിയന്റ് ആണ്. ഫോൺ കാണാനൊക്കെ നല്ല ഗുഡ് ലുക്കിംഗ് ആണ്. അടുത്തതായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. പ്രൈസിംഗ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള എന്റെ ഒരു വിലയിരുത്തൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 4G സ്മാർട്ട് ഫോൺ ആണ്. അതാണ് ഒരു പക്ഷേ ആൾക്കാർക്ക് ഈ ഒരു ഫോണിനോട് അല്പമെങ്കിലും ഒന്ന് മുഖം തിരിക്കാൻ ഒരു കാരണം വരുന്നെങ്കിൽ ഏക കാരണം എന്ന് പറയുന്നത് 4G സ്മാർട്ട് ഫോണാണ്. കാരണം ഇന്ന് പലരും ഇനി ഒരു ഫോൺ വാങ്ങുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അത് 5G സ്മാർട്ട് ഫോൺ ആയിരിക്കും വാങ്ങുന്നത്. പക്ഷേ ഈ ഒരു ഫോൺ ഒരു 4G സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ ഒരു മികച്ച വിജയമാകണമെങ്കിൽ മികച്ച പ്രൈസിങ്ങിന് റിയൽമി ഒരു സ്മാർട്ട് ഫോൺ വിൽക്കണം. കാരണം കുറഞ്ഞ പ്രൈസിങ്ങിന് ഒരിക്കലും 5G സ്മാർട്ട് ഫോൺ കിട്ടാത്ത അവസ്ഥയാണ്. ഒരു 15,000 താഴെ മികച്ച 5G സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല. 15,000 താഴെ മാത്രം പ്രൈസ് കൊടുത്തുകൊണ്ട് ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും 4G ഓപ്റ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ മികച്ച ഒരു അഗ്രസീവ് പ്രൈസിംഗിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ വിറ്റെങ്കിൽ മാത്രമേ 4G സെഗ്മെന്റ് എന്ന നിലയിൽ ഈ ഒരു ഫോൺ മികച്ച ഒരു ബെസ്റ്റ് സെല്ലറായി മാറുകയുള്ളൂ. പക്ഷേ റിയൽമി എന്ന ബ്രാൻഡ് ഉറപ്പായിട്ടും ഈ ഒരു സ്മാർട്ട് ഫോൺ മികച്ച പ്രൈസിംഗിൽ തന്നെ വിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുൻകാല ചരിത്രം നമുക്ക് റിയൽമി അത്തരത്തിൽ നമ്മെ കാട്ടിത്തരുന്നു. മികച്ച പ്രൈസിങ്ങിലാണ് റിയൽമിയുടെ ഓരോ ഫോണുകളും മാർക്കറ്റിലേക്ക് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു ഫോൺ ഇന്ന് മാത്രമാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് അറിവായിട്ടില്ല. ഫോണിൻ്റെ പ്രൈസിങ് അറിയാൻ വേണ്ടി ഒരു പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൈസിങ് അറിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോണിനെ കുറിച്ച് എന്ത് തോന്നുന്നു വീഡിയോ താഴെ കമൻറ്റായി നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.